ഹായ് ഗായ്സ്, വെൽക്കം ബാക്ക്. നമ്മൾ ചെയ്യാൻ പോകുന്ന ഒരു അൺബോക്സിംഗ് പ്ലസ് റിവ്യൂ ആണ്. ഈ ഒരു ചാനൽ ഒരുപാട് നാൾക്ക് ശേഷമാണ് അൺബോക്സിംഗ് പ്ലസ് റിവ്യൂ ഒരു വീഡിയോ വരുന്നത്. അപ്പോൾ ഇതാണ് നമ്മുടെ പ്രൊഡക്റ്റ്. ഓക്കെ, അത് എന്താണെന്ന് എനിക്കറിയാം, പിന്നെ നിങ്ങളത് സർപ്രൈസ് ചെയ്യാം. ഓക്കെ, ഇത്രയും ഇതാണ് നമ്മുടെ പ്രൊഡക്റ്റ്. അപ്പം കണ്ടു കഴിഞ്ഞാൽ ഓൾമോസ്റ്റ് അറിയാനായിട്ട് പറ്റും. ഓക്കെ, എന്നാലും നമുക്കിത് ഡീറ്റെയിൽ ആയിട്ട് അൺബോക്സ് ചെയ്യാം. ഞാൻ തുറക്കാനുള്ള എന്തെങ്കിലും എടുത്തുണ്ടോ? One eternity later. Okay guys, let's unbox this. ലോക്കാണ് ഗൈസ്, ഇത് ലോക്കാണ്. ഇവിടെ ലോക്കാണ്. നമുക്ക് വീണ്ടും ഇതൊക്കെ തുറക്കേണ്ടി വരും. തിരിച്ചു കൊടുക്കേണ്ടി വന്നാൽ എനിക്ക് എന്താ ചെയ്യേണ്ടതെന്ന് അറിയത്തില്ല. നമുക്ക് എന്തായാലും നോക്കാം. റിംഗ് ലൈറ്റ് ആണ്. ഓക്കെ, അത്യാവശ്യം ക്വാളിറ്റി ഒക്കെ ഉണ്ട് കേട്ടോ. പ്ലാസ്റ്റിക് അല്ല, സ്റ്റീലാണ്. സ്റ്റീലാണ് സ്റ്റീല്. ഓക്കെ, അയ്യോ ഇതൊക്കെ അതിൽ കയറിയിരിക്കും. കുറച്ച് മൗണ്ടും കാര്യങ്ങളൊക്കെ ഉണ്ട്. നമുക്ക് ഇത് മാറ്റി വെച്ചിട്ട് മറ്റേ അൺബോക്സ് ചെയ്യാം. ഓക്കെ ഗൈസ്, അപ്പം ഇത് അൺബോക്സ് ചെയ്യാം. ഇതാണ് നമ്മുടെ റിംഗ് ലൈറ്റ്. ചെറുതാണ്, അതുകൊണ്ട് സ്വിച്ചും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ നമുക്ക് ഓരോരോ മോഡാക്കാൻ പറ്റും. ഇരിക്കട്ടെ. പിന്നെ ഇതിനകത്ത് ഇനിയും വേറൊരു മോൾഡുണ്ട്, കറക്കി എടുക്കാൻ പറ്റുന്ന മൊത്തം എന്താ 360 ഡിഗ്രിയിൽ ഇങ്ങനെ കറങ്ങി കളിക്കുന്ന ഒരു മോൾഡുണ്ട്. കറക്കി എടുക്കാൻ പറ്റും. പിന്നെ ഫോൺ ഹോൾഡ് ചെയ്യാൻ വേണ്ടി ഒരു മോൾഡുണ്ട്. ഓക്കെ, ലൈറ്റ് എന്തേ ഇതിനകത്ത് ഒരു സാധനം അവിടെ മിക്സിങ് ആണല്ലോ, ഇവിടെ ഇങ്ങനെ വെക്കുന്നത്. പിന്നെ മൊബൈലൊക്കെ വെക്കാൻ വേണ്ടി ഈ ഒരു സാധനം ഉണ്ട്. അത് നമുക്ക് ഇവിടെ വേണ്ട കണക്ട് ചെയ്യാം. അങ്ങനെ എടുത്ത് എന്താ തിരിച്ച ഓക്കെ, ഈ സാധനം ഇങ്ങനെ കണക്ട് ചെയ്യാം. പിന്നെ ഇതാണ് ഇങ്ങനെ ലൂസാക്കുക, അതിനകത്ത് ഇടുക. ഇത് വെക്കുക സാധനം. ഇജാതിയിൽ ഞാൻ ചെയ്യുന്നതെല്ലാം കറക്റ്റ് ഉണ്ടോ. ഇതിങ്ങനെ കണക്ട് ചെയ്യുക. മൊബൈലിനകത്ത് കിടന്ന് ഓടിക്കളിക്കും. ഇതൊക്കെ എങ്ങനെ ഇങ്ങനെയുണ്ടോ, ചരിച്ചും പറിച്ചും വെച്ചാൽ മതി ഗൈസ്. സീൻ സാധനമാണ്. ഓക്കെ, പിന്നെ ഇതെടുത്ത് ഇതിവിടെ കണക്ട് ചെയ്യാം. സെറ്റ്. ഇതിൻ്റെ ബാക്കി എടുത്ത് ട്രൈപോഡിൻ്റെ ഇതിവിടെ കണക്ട് ചെയ്യാം, ഇവിടെയും കണക്ട് ചെയ്യാം. ഓക്കെ ഗൈസ്, എന്താ ആടി കളിക്കുന്നത്? കളിക്കാതിരിക്കാൻ വേണ്ടി ഇത് ലോക്ക് ചെയ്യാം. ഇത് നമുക്കൊന്ന് കണക്ട് ചെയ്ത് നോക്കാം. കേബിളിന്റെ വലിപ്പം എന്ന് പറഞ്ഞാൽ ഇത്രയും ഉണ്ട്. ഇത്ര ഉള്ളു, ചെറുതാണ്. അപ്പൊ നമുക്കിതൊന്ന് പ്ലഗ് ചെയ്ത് നോക്കാം. ഓക്കെ ഗൈസ്, ഇപ്പോൾ ഓൺ ആയിട്ടുണ്ട്. ചെറിയ ലൈറ്റ് ഇവിടെ കാണാൻ പറ്റും. നമ്മള് എന്റെ അമ്മ സാധനം. ഒരു മോളുണ്ട്, തണഞ്ഞു പോയി. മോഡ് മാറ്റുന്നത് ഇങ്ങനെ ഗൈസ്. ഒരു വാം ലൈറ്റും ഒരു വൈറ്റും ഒരു ഓറഞ്ചും. അപ്പല്ലേ മൈനസ്
കൂട്ടാൻ പറ്റും, ബ്രൈറ്റ്നസ് കുറയ്ക്കാൻ പറ്റുമുണ്ട്, ബ്രൈറ്റ്നസ് കുറയും, ബ്രൈറ്റ്നസ് കൂട്ടി അപ്പ് സാധനം തന്നെ. ഓക്കെ, ഇനി നമ്മുടെ വീഡിയോ നല്ല ജില്ലേസ് പോലെ ഇരിക്കും. ഓക്കെ, കൂടുതൽ ഇത് വേണ്ടല്ലോ, ഇനി വീഡിയോസ് കാണുമ്പോൾ ഡീറ്റെയിൽഡ് റിവ്യൂ നിങ്ങൾക്ക് മനസ്സിലാവും. ഒരു ഓക്കെ, വൈറ്റ് ഒന്നാമത് നമ്മുടെ വീഡിയോ മൊത്തം വൈറ്റാണ്. ഒരു വാമ്പിലേക്ക് ഇട്ടിട്ടിങ്ങനെ ഇങ്ങനെ ഫോട്ടോസ് ഒക്കെ എടുക്കുമ്പോൾ കണ്ണിലിങ്ങനെ റിംഗ് ലൈറ്റ് ഉണ്ട് ഒപ്പാണെങ്കിൽ. ഓക്കെ, ഈ ജസ്റ്റ് ഞാനിപ്പോൾ ലാപ്പിലാണ് കണക്ട് ചെയ്തേക്കുന്നത്. ഇവിടെ എവിടെയാണെങ്കിലും കണക്ട് ചെയ്യാവുന്നതാണ്, പോർട്ടാണ്. ഓക്കെ, മഴവില്ലൊന്നും ഇല്ല ഇതിനകത്ത്, ആകെ 2 കളറും ഇല്ല, മഴവില്ല. ഓക്കെ, സെറ്റ് അൺബോക്സിങ് കാര്യങ്ങൾ കഴിഞ്ഞു. ഇതെന്ന് പറഞ്ഞാൽ എന്നേക്കാൾ പൊക്കമുണ്ട് ഈ സാധനത്തിന്. ഓക്കെ, 2 സെക്ഷനായിട്ടാണ് ഇത് എടുത്തേക്കുന്നത്, ഒരു സെക്ഷൻ ഇത്, ഒരു സെക്ഷൻ ഇത്. ഓക്കെ, ഇതിൻ്റെ ഹൈറ്റ് ഞാൻ അല്ലാതെ ഞാൻ കാണിച്ചു തരാം. ഓക്കെ, ഇതിൻ്റെ വിലയെന്ന് പറയുന്നത് 700 രൂപയാണ്. 700 രൂപയ്ക്ക് ഇത് വെർത്താണോ എന്ന് ചോദിച്ചാൽ വെർത്താണ്, നമുക്ക് ലൈറ്റ് കിട്ടും. പിന്നെ ഇത്രയും നീളമുണ്ട്, ഞാൻ പ്രതീക്ഷിക്കാനുള്ള അപ്പുറം ഇതിന് നീളമുണ്ട്. ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണ് ചെറുതാക്കിയിട്ട് കാണിച്ചു തരാം. ഇതിൻ്റെ ഏറ്റവും ചെറുതായിട്ടുള്ള സൈസ് ഞാൻ കാണിച്ചു തരാം. നല്ലൊരു ലൂസാക്കണം, ടൈറ്റ് ആക്കുമ്പോൾ നല്ലൊരു ടൈറ്റ് ആക്കാൻ വേണം, ലൂസാക്കുമ്പോൾ നല്ലൊരു ലൂസാക്കാൻ വേണം. ഓക്കെ, അതുകൊണ്ട് ഇപ്പോൾ ഇത്രയാണ് നമ്മളുടെ അല്ലാത്തൊരു സൈസ്. നോർമൽ സൈസ് ഇത്രയാണ്. മറ്റേത് നോക്കുമ്പോൾ എന്നെക്കാളും പൊക്കം ഇതിന് കിട്ടുന്നുണ്ട്. ഇതിൽ പെയിൻറ്റ് പോയിട്ടുണ്ട്, അതിനി തട്ടിയെടുത്തിട്ടായിരിക്കും, ഇതുകൊണ്ട് സ്റ്റീലായതുകൊണ്ട് ഇങ്ങനെ തട്ടിയായിരിക്കും പെയിൻറ്റ് പോയിരിക്കുന്നത്. വേറെ സീനൊന്നും ഇതിനില്ല, കുറച്ച് ലൂസാണെന്ന് തോന്നുന്നു. അത് എല്ലായിടത്തും ടൈറ്റ് ആക്കുമ്പോൾ റെഡി ആകുമായിരിക്കും. ഓക്കെ, ഇപ്പോഴും സാധനം വർക്കിംഗ് ഒക്കെയാണ്, ഫോണൊക്കെ വെച്ച് നൈസ് വീഡിയോസ് റീൽസിലേക്ക് എടുക്കാവുന്നതാണ്. ഓക്കെ, അപ്പം നല്ലൊരു സാധനമാണ്. മേടിക്കാനുള്ളവർക്ക് ഞാൻ ലിങ്ക് താഴെ ഡിസ്ക്രിപ്ഷനിൽ ഇട്ടേക്കാം. അപ്പോൾ സെയിലൊക്കെ നടക്കുവാണ്, അപ്പം വേണ്ടവർ മേടിക്കുക. ഓക്കെ ഓക്കെ ഗൈസ്, ഇത്രേ ഉള്ളൂ. ബൈ, ടാറ്റ, ഗുഡ് ബൈ. അടുത്തൊരു വീഡിയോ കാണാം. ബൈ.